നമസ്കാരം. നമ്മുടെ രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ കോവിഡ് രോഗികളുടെ എണ്ണം ദിനം പ്രതി ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ദില്ലിയിലെ ജനസംഖ്യയിലെ മൂന്നിലൊന്ന് പേരും, അതായത് 23.47% ജനസംഖ്യയും കോവിഡിന് വിധേയരായതായി നേരത്തെ ഒരു സെറോളജിക്കൽ സർവേയിൽ കണ്ടെത്തിയിരുന്നു. ജൂൺ 27 മുതൽ ജൂലൈ 10 വരെയാണ് ഈ ആദ്യഘട്ട സർവേ നടന്നത്. അതിനുശേഷം മറ്റൊരു സർവേ കൂടി ഇപ്പോൾ നടന്നു. ഈ സർവേയുടെ ഫലം ദില്ലിക്കാർക്കും സർവോപരി എല്ലാ ഇന്ത്യക്കാർക്കും തന്നെ ആശ്വാസം പകരുന്നതാണ്. ദില്ലി സർക്കാർ നടത്തിയ സർവേയുടെ ഫലം പറയുന്നത് സംസ്ഥാനത്തുള്ള 29% പേരിലും കോവിഡിനെതിരായ ആൻറ്റിബോഡികൾ ഉള്ളതായിട്ടാണ്. ദില്ലിയിലെ ജനസംഖ്യയുടെ 1/3 പേരും കോവിഡിന് വിധേയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോവിഡിനെ പ്രതിരോധിക്കാനുള്ള ആൻറ്റിബോഡികളും ഇവരുടെ ശരീരത്തിലുണ്ടെന്ന് സർക്കാർ പറയുന്നു. ജനസംഖ്യ ഒരു രോഗത്തിലേക്ക് എത്തുന്നത് ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന സർവേയാണ് സിറോളജിക്കൽ സർവേ. ഈ സർവേയിൽ രക്തസാമ്പിളുകൾ എടുക്കുന്നുണ്ട്, അതുപോലെ ആൻറ്റിബോഡികൾക്കായി വ്യക്തികളെ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കൊറോണയുടെ ലക്ഷണമില്ലാത്തവരെയും സ്വന്തമായി സുഖം പ്രാപിച്ചവരുമായ ആളുകളെ പോലും കണ്ടെത്താനാകും എന്നതാണ് ഈ സർവേയുടെ പ്രത്യേകതയായി പറയുന്നത്. വൈറസുകൾ പോലെയുള്ള ബാഹ്യജീവികളോട് പോരാടുന്നതിന് ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന രോഗപ്രതിരോധ ശേഷിയുള്ള പ്രോട്ടീനുകളാണ് ആൻറ്റിബോഡികൾ. വൈറസ് ബാധ ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഇവ രൂപപ്പെടുന്നത്. കോവിഡ് രോഗബാധ ഉണ്ടായ വ്യക്തികളിൽ രോഗമുണ്ടായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വൈറസിനെതിരായി ആൻറ്റിബോഡി രൂപപ്പെടും. രോഗി വൈറസിൽ നിന്ന് മുക്തി നേടിയാലും ഈ ആൻറ്റിബോഡി ദീർഘനാൾ ശരീരത്തിൽ നിലനിൽക്കും. ഈ ആൻറ്റിബോഡിയുടെ സാന്നിധ്യമാണ് സെറോളജിക്കൽ സർവേയിൽ പരിശോധിക്കുന്നത്. ഇത്തരത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് രോഗലക്ഷണമില്ലാത്തവരെയും ഇതുവരെ ക്വാറന്റൈനിൽ പോകാത്തവരുമായ 29% ആളുകളിൽ ആൻറ്റിബോഡിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. എല്ലാ മാസവും സിറോളജിക്കൽ സർവേ നടത്തണം എന്ന് കഴിഞ്ഞ മാസമാണ് ദില്ലി സർക്കാർ പ്രഖ്യാപിച്ചത്. എന്തായാലും ഇപ്പോൾ നടന്ന 2 സർവേകൾ പോലെ ഇനിയും ദില്ലിയിൽ സർവേകൾ നടക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ആദ്യ ആഴ്ചകളിൽ തന്നെ ഈ സർവേ നടക്കുമെന്നാണ് സൂചന. നടക്കാനിരിക്കുന്ന ഈ സർവേകളിൽ നിന്ന് ശുഭസൂചകമായ ഫലങ്ങൾ തന്നെയാകും കിട്ടാൻ പോകുന്നത് എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യയിലെ ശാസ്ത്രലോകം. വെബ് ഡെസ്ക് തത്വമയി. വാർത്തകളുടെ വ്യക്തവും കൃത്യവുമായ ആവിഷ്കാരം, കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക തികവോടെ, ദേശീയതയിലും രാജ്യസ്നേഹത്തിലും മുന്നിയ സത്യസന്ധമായ വാർത്താ സംസ്കാരം, മാധ്യമ നൈതികതയുടെ കലർപ്പില്ലാത്ത ആശയ സംവേദനം, സമരസപ്പെടലുകളില്ല, സത്യം മറച്ചു പിടിക്കുകയില്ല, വാക്കുകളോ വാക്യങ്ങളോ മുറിക്കുന്നില്ല, മാറ്റിവെക്കുന്നുമില്ല. ശീതീകരിച്ച ന്യൂസ് റൂമുകൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും. എല്ലാം ചേർത്ത് വെക്കുന്ന, സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ഒരു മാധ്യമ സംസ്കാരം.